ഇനി പെരുന്തച്ഛൻ കുത്തിയെടുക്കുന്ന മുഴുവൻ ദേവീ ശില്പങ്ങളുടെയും ഭാവമാതൃക. ഇത് നമ്മളെ പുഴക്കരയിൽ ചെണ്ട പെൺകുട്ടിയല്ലേ? ഇതെങ്ങനെ ഈ പരുവത്തിലായോ? ഇതും പെരുന്തച്ഛന്റെ ഒരു കണ്ടെത്തൽ. അച്ഛാ, ഒരു കാര്യം ഞാൻ മനസ്സിൽ ഉറപ്പിച്ചു. എന്നെങ്കിലും ഞാനൊരു ശില്പം കുത്തുകയാണെങ്കിൽ ഇവൾ തന്നെയായിരിക്കും എന്റെയും മാതൃക. എന്റെയും അല്ലല്ല, അവന്റെയും. നല്ലത്. ആരെങ്കിലും നിങ്ങൾ പോയിക്കോളൂ. ഞാൻ പോയി. ആവശ്യമുള്ളപ്പോ വിളിക്കാം. ജാതിയിലുള്ള ശില തന്നെ. ഇത്രയും വലിയൊരു കരിമ്പാറക്കല്ലിന് വേണ്ടേ മൂത്താശാരിയുടെ ശില്പം കുത്തിയെടുക്കാൻ? ക്ലേശം തന്നെ. ഇതിനുള്ളിൽ ഒളിച്ചിരിക്കുന്ന സൗന്ദര്യം എന്നെ വല്ലാതെ മോഹിപ്പിക്കുന്നുണ്ട്. അത് കണ്ടെടുക്കുമ്പോഴും ഒന്നും ക്ലേശമല്ല, കൗതുകമാണ്. പക്ഷെ ഞാൻ എങ്ങനെയാ ഭാഗ്യശ്രീയെ നിൽക്കണ്ടെന്ന് ഓർക്കുമ്പോ എനിക്ക് അവിടെ മൂടി വിറയ്ക്കണം മൂത്താശാരി. ഇന്ന് ഞാൻ കാലത്ത് കഴിച്ചതേ ചക്കപ്പുഴുക്ക. ചക്കപ്പുഴുക്ക് കഴിച്ചൊരു ഭാഗ്യശ്വരി. അതൊക്കെ ശരിയാവോ മൂത്താശാരി? ഈ മിടുക്കിയുടെ സംശയങ്ങൾ തീരില്ല എന്നുണ്ടോ? അല്ല, എന്റെ മൂത്ത മാതൃഭാവം ഉണ്ട്, കരുണയുണ്ടെന്നൊക്കെ മൂത്താശാരി അച്ഛനോട് പറയണ കേട്ടു. പക്ഷെ എനിക്കിപ്പോ പേടി മാത്രമേ ഉള്ളൂ മൂത്താശാരി. അതെ, കരിശിലയിൽ നിന്നും ദേവിയെ കണ്ടെടുക്കാമെങ്കിൽ നിന്നിൽ നിന്നും ഭാവങ്ങൾ കണ്ടെടുക്കാനാണോ എനിക്ക് പാട്? അങ്ങോട്ട് നീങ്ങി നിൽക്കാൻ. എനിക്കിപ്പോ പേടി കൂടി മൂത്താശാരി. എന്തിന് ഭയം? ഏകബിന്ദുവിലേക്ക് നോക്കി ഒന്നുമില്ലെന്നോർത്ത് വെറുതെ നിൽക്കും. വെറുതെ. ഇനി നീ മനസ്സിൽ ഓർത്തു നോക്ക്. കരിങ്കൽ തൂണ് ദേഹത്ത് പതിച്ച് ചോരയിലും പൊടിമണ്ണിലും പുതഞ്ഞു പിടയുന്ന നിന്റെ അച്ഛന്റെ ശരീരം, നിന്റെ അച്ഛന്റെ ശരീരം പ്രാണൻ പറന്നു പോകുന്ന നേരത്തും എന്റെ മോൾക്കിനി ആര്, എന്റെ മോൾക്കിനി ആരെന്ന് പറഞ്ഞു പിടച്ചിരിക്കാവുന്ന എന്റെ മോൾക്കിനി ആരെന്ന ദൈവങ്ങളെ, നിന്നെ ഓർത്ത് ചോരയിൽ ചേർന്നൊഴുകിയ നിന്റെ അച്ഛന്റെ കണ്ണീര്, എന്തൊരു ശോകം! നിന്റെ അച്ഛന്റെ പ്രാണന് വേണ്ടിയുള്ള പിടച്ചിലുകളെപ്പോലും കൗതുകമായി നോക്കി നിന്ന് കണ്ട മംഗലത്തമ്മ ഒടുവിൽ അവർ നിന്റെ അച്ഛന്റെ പാതി പ്രാണനെപ്പോലും പരിഹസിച്ചില്ലേ? പാതി പ്രാണൻ വെടിഞ്ഞ നിന്റെ അച്ഛനും അറിവില്ലായ്മകൾ അഹങ്കാരിയാക്കി മാറ്റിയ മംഗലത്തമ്മയും ഒരു ഉണ്ണിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ചെറുണ്ണിത്തമ്പുരാൻ. അങ്ങനെ കണ്ണിൽ കാണുന്നതത്രയും നിന്റെ മക്കളാണെങ്കിൽ കോടാനുകോടി കുഞ്ഞുങ്ങൾ നിന്റെ ചുറ്റിലും അമ്മേ അമ്മേ എന്ന് വിളിച്ചു കരയുമ്പോൾ, നിന്റെ വാത്സല്യത്തിന് കൊതിക്കുമ്പോൾ, ഓണക്കാട്ട് ചിരിക്കുമ്പോൾ നീ എന്ത് ചെയ്യും? നീ മാത്രമേ ഉള്ളൂ അവർക്ക് ഓടാനും സ്നേഹിക്കാനും ശാസിക്കാനും, കാലിടറുമ്പോൾ നേരെ നടത്താനും മൂർച്ഛാവിൽ അനുഗ്രഹിക്കാനും. നീ മാത്രം അനുഗ്രഹവർഷിണിയായ വരദായിനിയായ അമ്മയായ നീ മാത്രം.
ജ്ഞാനസ്രോതസ്സുകൾ ഏറെയുണ്ടീ ഭൂവിൽ, തേജസ്സെഴും മലയാള ഭൂവിൽ, സമസ്തം പ്രഭാമയം സദാ, ഉത്തമ പ്രേരകം ശ്രേയസ്കരം. കരിമണ്ണിലുയിരിട്ട ജീവിത ശില്പമേ, കനകനിലാവുകൾ തഴുകാത്ത സ്വപ്നമേ, കരിമണ്ണിലുയിരിട്ട ജീവിത ശില്പമേ, കനകനിലാവുകൾ തഴുകാത്ത സ്വപ്നമേ, ശിലകളിൽ പുഷ്പിച്ച നിൻരാഗ കന്മദം ശില്പി തന്നുളി കൊണ്ട് പിടഞ്ഞുണരുന്നുവോ, ശില്പി തന്നുളി കൊണ്ട് പിടഞ്ഞുണരുന്നുവോ. കരിമണ്ണിലുയിരിട്ട ജീവിത ശില്പമേ, കനകനിലാവുകൾ തഴുകാത്ത സ്വപ്നമേ. വിരൽ തൊടുമ്പോൾ പാടും തൂണുകളിൽ നിന്ന് ചിലങ്കകൾ ഉണരുന്നു, വിരൽ തൊടുമ്പോൾ പാടും തൂണുകളിൽ നിന്ന് ചിലങ്കകൾ ഉണരുന്നു, ജതിസ്വരം പാടുന്ന ജതിസ്വരം പാടുന്ന കാവേരി തീരത്തെ ശ്രീരംഗശില്പങ്ങൾ നിന്നെ അറിഞ്ഞു, ശ്രീരംഗശില്പങ്ങൾ നിന്നെ അറിഞ്ഞുവോ. കരിമണ്ണിലുയിരിട്ട ജീവിത ശില്പമേ, കനകനിലാവുകൾ തഴുകാത്ത സ്വപ്നമേ. ചൈത്രനിലാവിന്റെ സോപാന മണ്ഡപം ചന്ദന ശില്പമായി, ചൈത്രനിലാവിന്റെ സോപാന മണ്ഡപം ചന്ദന ശില്പമായി, പുളിയന്നൂർ തച്ചന്റെ ദേവദാരൂപമായി ദാരുവിലുണരും ചിദംബര സുന്ദരി, ദാരുവിലുണരും ചിദംബര സുന്ദരി. കരിമണ്ണിലുയിരിട്ട ജീവിത ശില്പമേ, കനകനിലാവുകൾ തഴുകാത്ത സ്വപ്നമേ, ശിലകളിൽ പുഷ്പിച്ച നിൻരാഗ കന്മദം ശില്പി തന്നുളി കൊണ്ട് പിടഞ്ഞുണരുന്നുവോ, ശില്പി തന്നുളി കൊണ്ട് പിടഞ്ഞുണരുന്നുവോ.
ചെമ്പകം, ഹേയ് ചെമ്പകം, പൂർത്തിയായി കുഞ്ഞേ നമ്മുടെ കർമ്മം. എനിക്ക് നിന്റെ കണ്ണുകൾ, നിന്റെ ചുണ്ടുകൾ, നിന്റെ കൈവിരലുകൾ, നിന്റെ പാദങ്ങൾ എല്ലാം എല്ലാം ചെമ്പകത്തിന്റെ. ചോദിക്കാൻ വിട്ടുപോയിരുന്നു. ദിവസങ്ങൾ നീണ്ട ഈ കൊത്തിനിടയിൽ എന്റെ കുഞ്ഞു വല്ലതും കഴിച്ചിരുന്നു എന്ന് പോലും. മൂത്താശാരിയും പട്ടിണിയായിരുന്നല്ലോ, ഞാൻ ശ്രദ്ധിച്ചിരുന്നു. എന്നിട്ടും നമുക്കിപ്പോൾ വിശക്കുന്നില്ല അല്ലേ? നിറഞ്ഞിരിക്കുന്നു നമ്മുടെ മനസ്സത്രയും. പെരുന്തച്ഛൻ നന്നായിട്ടുണ്ടോ? ഈ ദക്ഷിണ സ്വീകരിക്കാം. മനോഹരം. ഈ കുട്ടിയുടെ മുഖം അതുമാതിരി പകർത്തി വെച്ചിരിക്കുന്നു. അതിന് പെരുന്തച്ഛന് മാത്രമേ കഴിയൂ. നിങ്ങൾക്ക് പോകാം. പ്രതിവ്യാം വാദവി ദേവേഷു വാമുന സത്വം മൃഗജയമുക്തം സ്വഭാവ പ്രഭവൈരം ഗുണൈഃ നദസ്തദസ്തി പ്രതിവ്യാം